അഖിൽ മാരാറിന്റെ പ്രശ്നം ബിഗ് ബോസ് എടുത്തിരിക്കുന്നത് വളരെ സീരിയസ് ആയി തന്നെയാണ്. മുണ്ടുപൊക്കലിനേക്കാൾ കൂടുതൽ ബിഗ് ബോസ് പ്രാധാന്യം കൊടുക്കുന്നത് അഖിൽ മാരാർ ശോഭയോട് സംസാരിച്ച കാര്യങ്ങളെ പറ്റിയാണ്. അതായത് ശോഭയുടെ ബിസിനസിനെ കുറിച്ച് അഖിൽ മാരാർ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ശോഭ ബിസിനസ് ചെയ്യുന്നത് എല്ലാവരെയും സുഖിപ്പിച്ചുകൊണ്ടാണ്, ഏതറ്റം വരെയും ബിസിനസ്സിന് വേണ്ടി പോകാൻ വേണ്ടി ശോഭയ്ക്ക് മടിയില്ല എന്നുള്ള രീതിയിലൊക്കെ അഖിൽ മാരാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ പ്രശ്നമായിരിക്കുന്നത്. അഖിൽ മാരാർ ശോഭയോട് പറഞ്ഞ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ശോഭയോട് പറഞ്ഞ കാര്യങ്ങൾ സ്ത്രീത്വത്തിനെതിരായിട്ടുള്ള ഒരു കടന്നുകയറ്റം അല്ലെങ്കിൽ സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു സംസാരം എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ് കാണുന്നത്. അതിന്റെ പേരിൽ കടുത്ത നടപടികളിലേക്ക് ബിഗ് ബോസ് നീങ്ങാനുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നുണ്ട്. അഖിൽ മാരാറിനെയും അതുപോലെ തന്നെ ശോഭയെയും ഒരുമിച്ച് കൺഫഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുന്നത് ആ ഒരു സീരിയസ്നെസ് എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. സാധാരണഗതിയിൽ ലാലേട്ടൻ വന്നിട്ട് രണ്ടുപേരോട് എണീറ്റ് നിൽക്കാൻ പറഞ്ഞ് അവിടെ നിന്ന് ചോദിക്കേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല ലാലേട്ടൻ ഡീൽ ചെയ്യുന്നത്. രണ്ടുപേരെയും കൺഫഷൻ റൂമിൽ വിളിക്കുന്നു, അവിടെ വെച്ച് വിശദീകരണം ചോദിക്കുന്നു. കഴിഞ്ഞ സീസണുകളിൽ ഡോക്ടർ റോബിനും രജിത് കുമാറും ഒക്കെ ബിഗ് ബോസിൽ നിന്നും പുറത്തായത് 70-ാമത്തെ ദിവസങ്ങളിലാണ്. കൃത്യമായി പറഞ്ഞാൽ ഇന്ന് നടക്കാൻ പോകുന്ന എപ്പിസോഡും 70-ാമത്തേതാണ്. ഒഫീഷ്യൽ ആയിട്ടുള്ള അപ്ഡേറ്റ്സിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്താണ് സംഭവിക്കുന്നത് എന്നതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് ഈ ചാനലിൽ ഉണ്ടാവും. നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.